ടോക്കിയോ ഒളിമ്പിക്സിൽ മൂന്നാം ദിനം ഇന്ത്യക്ക് നിരാശയോടെ തുടക്കം. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിങ്ങിലായിരുന്നു ഇന്ത്യ ഇന്ന് ആദ്യം മത്സരിച്ചത്. ഈ ഇനത്തിൽ ഇന്ത്യക്ക് ഫൈനലിലെത്താനായില്ല. ഇന്ത്യൻ താരങ്ങളായ മനു ഭേക്കറും യശസ്വിനി ദേസ്വാളും യോഗ്യതാ റൗണ്ടിൽ തന്നെ പുറത്താവുകയായിരുന്നു. യോഗ്യതാ റൗണ്ടിൽ മനു 12ാം സ്ഥാനത്തും യശസ്വിനി 13ാം സ്ഥാനത്തുമാണ് ഫിനിഷ് ചെയ്തത്. ഈ ഇനത്തിൽ ലോക റാങ്കിങ്ങിൽ 1ഉം 2ഉം സ്ഥാനങ്ങളിലുള്ള താരങ്ങൾ കൂടിയായിരുന്നു മനുവും യശസ്വിനിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വലിയ മെഡൽ പ്രതീക്ഷകൾ കൂടിയായിരുന്നു രണ്ടുപേരും. എന്നാൽ ഫൈനലിലേക്ക് പോലും യോഗ്യത നേടാൻ കഴിയാതെ ഇരുവരും നിരാശപ്പെടുത്തുകയായിരുന്നു. 53 പേർ യോഗ്യതാ റൗണ്ടിൽ മാറ്റുരച്ചിരുന്നു. ഇവരിൽ 8 പേരാണ് ഫൈനലിൽ കടന്നത്. ലോക 2ാം റാങ്കുകാരി കൂടിയായ മനുവിന് നേരിയ വ്യത്യാസത്തിലാണ് ഫൈനൽ നഷ്ടമായത്. 575 പോയിന്റാണ് കന്നി ഒളിമ്പിക്സിൽ ഇറങ്ങിയ താരത്തിന് യോഗ്യതാ റൗണ്ടിൽ ലഭിച്ചത്. മത്സരത്തിനിടെ ചില പിസ്റ്റളിൻ്റെ പ്രശ്നങ്ങളും മനുവിൻ്റെ പ്രകടനത്തെ ബാധിച്ചു. ഇത് കാരണം മൂന്നാമത്തെ സീരീസിൽ 19കാരിക്ക് 5 മിനിറ്റോളം ഷൂട്ട് ചെയ്യാനും കഴിഞ്ഞില്ല. 5ാമത്തെ സീരീസിൽ 98 നേടാൻ മനുവിന് കഴിഞ്ഞെങ്കിലും ഇടയ്ക്ക് നേരിട്ട പ്രശ്നങ്ങൾ താരത്തെ സമ്മർദ്ദത്തിലാക്കിയതായി കാണപ്പെട്ടു. എന്നാൽ ലോക 1ാം നമ്പർ യശസ്വിനി 574 പോയിന്റോടെ മനുവിന് പിറകിൽ 13ാം സ്ഥാനക്കാരിയാവുകയായിരുന്നു. ടോക്കിയോയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ മെഡൽ പ്രതീക്ഷയുള്ള ഇനങ്ങളിലൊന്നായിരുന്നു ഷൂട്ടിംഗ്. എന്നാൽ ഇതുവരെ മത്സരിച്ച 3 മെഡൽ ഇനങ്ങളിലും ഇന്ത്യക്ക് പ്രതീക്ഷ കാക്കാനായില്ല. ഒരിനത്തിൽ മാത്രമാണ് ഇന്ത്യ ഫൈനലിൽ കളിച്ചത്. ശനിയാഴ്ച പുരുഷന്മാരുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ സൗരഭ് ചൗധരിക്കായിരുന്നു ഫൈനലിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് 7ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനേ സാധിച്ചുള്ളൂ. മറ്റൊരു താരമായ അഭിഷേക് വർമ്മ ഫൈനൽ കാണാതെ പുറത്താവുകയും ചെയ്തു. വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിൾ യോഗ്യതാ റൗണ്ടിൽ ലോക 1ാം നമ്പർ എളവേനിൽ വളാരിവനും ലോക റെക്കോർഡുകാരിയും സീനിയർ താരവുമായ അപൂർവി ചന്ദേലയ്ക്കും ഫൈനലിൽ കടക്കാനായില്ല.